ഹലോ ഗൈസ്, വെൽക്കം ബാക്ക് ടു അവർ ദിസ് വേൾഡ്. ഞങ്ങൾ ഇന്ന് ഞങ്ങൾക്ക് ഇന്ന് വീട്ടിലോട്ട് കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ട്. അത് തന്നെ ഞങ്ങൾ ടൗണിലോട്ടാണ് പോകുന്നത്. ആദ്യം തന്നെ പോകുന്നത് പച്ചക്കറി കടയിലോട്ടാണ്. അപ്പൊ നമുക്ക് പോവാം. ഇത് ഞങ്ങളുടെ വീടിന്റെ അടുത്തുള്ള ഒരു പച്ചക്കറി കടയാണ്. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇവിടെ ഇവിടെ വരുന്നത്. ഇത് റോഡ് സൈഡിൽ തന്നെയാണ്. ഇവിടെ ഫ്രൂട്ട്സും വെജിറ്റബിൾസും എല്ലാം ഉണ്ട്. അപ്പൊ നന്ന വിട്ട് ലിസ്റ്റായിട്ടാണ് ഞങ്ങൾ വന്നേക്കുന്നത്. ഞങ്ങൾ വന്നേക്കുന്നത് അച്ഛനും അമ്മയും ഞാനും കണ്ണനുമായിട്ടാണ് കേട്ടോ. ഞങ്ങൾ പച്ചക്കറിയൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞു. പച്ചക്കറിക്ക് ഭയങ്കര വിലയാന്നിട്ടാണ് അച്ഛനും അമ്മയും പറഞ്ഞത്. ഇനി അടുത്ത് ഞങ്ങൾ പോകുന്നത് റിലയൻസ് ഗ്രോസറി ഷോപ്പിലേക്കാണ്. അവിടെ ഞങ്ങൾ കുറച്ച് സോപ്പും പേസ്റ്റും ഒക്കെ എടുക്കും. ബാക്കിയുള്ള സാധനങ്ങളെല്ലാം ഞങ്ങൾ മാർക്കറ്റിൽ നിന്നാണ് എടുക്കുന്നത്. അത് അടുത്ത വീഡിയോയിൽ കാണിക്കാം കേട്ടോ. രാത്രിയിൽ ഞങ്ങൾ പോയത് കൊണ്ട് അവിടെ ലൈറ്റ് ഒന്നും ഇല്ല കേട്ടോ അത്രയും. ഇപ്പം ഞങ്ങൾ കടയിൽ അകത്തോട്ട് കയറുവാണ്. അമ്മ അവിടെ പോയി ട്രോളിയൊക്കെ എടുത്തു വന്നിട്ടുണ്ടോ കേട്ടോ. ഇവിടുന്ന് ഞങ്ങൾ കുറച്ച് ഓയിൽ എടുത്തു. രാത്രി ആയതുകൊണ്ട് വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഞങ്ങൾ ഷോപ്പിൽ കയറി തന്നെ കണ്ണനെ പിടിച്ചാൽ ട്രോളിയുടെ അകത്ത് ഇരുത്തു കേട്ടോ. അല്ലെങ്കിൽ കണ്ണനെ മുഴുവൻ അലമ്പായിരിക്കുവേ. ഡ്രസ്സിലൊക്കെ മണം വരാനായിട്ട് അമ്മ കഫേർട്ടിന് എന്തോ സാധനം എടുക്കും കേട്ടോ. എന്റെ പേര് എനിക്കറിയത്തില്ല. വയ്ക്കുന്ന ഓരോ എല്ലാ സാധനവും കണ്ണൻ എടുക്കും കേട്ടോ. ഒന്നും വാങ്ങിയില്ലെങ്കിൽ ഞാനും അമ്മ എല്ലാടോ ചുറ്റി നോക്കുവേ. ഞങ്ങൾ ഈ അടുത്ത് സ്നാക്സിന്റെ അടുത്തോട്ടാണ് പോകുന്നത്. ഇനി ബിസ്ക്കറ്റും മാഗി സാധനങ്ങളൊക്കെ വാങ്ങിക്കണം. ബിസ്ക്കറ്റ് ഒന്നും ഞാൻ എടുത്തില്ല. ഞങ്ങൾ എപ്പോഴും ലെക്സിന്റെ സോപ്പാണ് എടുക്കുന്നത്. കാരണം ഇത്തവണ മാറ്റി പിടിച്ച് ഞങ്ങൾ വിവലിന്റെ സോപ്പാണ് തേർന്നെടുത്തത്. ഞങ്ങൾ ഒരു രസഗുളി വാങ്ങി കിട്ടോ. പക്ഷെ അത് വൈബൻ കെട്ടുവൺ ആയതുകൊണ്ട് നമുക്ക് പകുതി വിലക്ക് കിട്ടി. വെച്ചാൽ 149 രൂപയ്ക്ക് നമുക്ക് അത് കിട്ടി. അമ്മ ഒരു ഫേസ് വാഷ് വാങ്ങി. അത് കഴിഞ്ഞപ്പോ ഞങ്ങൾ ഒരു ഷാമ്പുവും വാങ്ങി കിട്ടോ. അപ്പോഴാണ് ഞാനൊരു ചോപ്പർ കണ്ട്. പക്ഷെ ഞങ്ങളുടെ വീട്ടിൽ 2 ചോപ്പറുണ്ട്. അത് രണ്ടും കേടായി പോയതുകൊണ്ട് ഞങ്ങൾ സംശയിച്ചു നിൽക്കുന്നപ്പോഴാണ് അവിടെ ഒരു ആന്റി ഉണ്ടായിരുന്നു. ആ ആന്റി പറഞ്ഞു ആന്റിയുടെ വീട്ടിലൊരെണ്ണം ഉണ്ട്. ആന്റി കുറേ നാളായിട്ട് അത് യൂസ് ചെയ്യുന്നുണ്ടെന്ന്. അപ്പൊ ഞങ്ങളൊരെണ്ണം വാങ്ങിയിട്ടോ. അത് ക്വാളിറ്റി ഉണ്ടോന്നൊന്നും അറിയത്തില്ല. ഒരു ചോപ്പറിന് 129 രൂപയുള്ളൂ. അവിടെ ഡൈപ്പറൊക്കെ കുറെ ഇരിപ്പുണ്ട്. പക്ഷെ ഇത്തവണ കണ്ണക്കി വാങ്ങിയിച്ചില്ല കേട്ടോ. ഇത്തവണ കണ്ണക്കി ഇരിപ്പുണ്ടായിരുന്നു. ഞങ്ങൾ കുറച്ച് ഐറ്റംസ് മാർക്കറ്റിൽ നിന്നും കുറച്ച് ഐറ്റംസ് ഇവിടുന്നുമാണ് എല്ലാ മാസവും എടുക്കാറുള്ളത്. തുണി കഴിഞ്ഞായിട്ട് ഞങ്ങൾ പന്തിലിയുടെ സോപ്പുകളുടെയും സോപ്പുമാണ് ഉപയോഗിക്കാറുള്ളത്. എല്ലാം എപ്പോഴും അതാണ് മേടിക്കാറുള്ളത്. ആലപ്പുഴയിൽ വലിയ റിലയൻസ് മാളുണ്ട്. ഞങ്ങൾ വല്ലപ്പോഴും ഒക്കെ അവിടെ പോവാറുണ്ട്. ഇപ്പൊ ഞങ്ങൾ വന്നേക്കുന്ന റിലയൻസ് ഷോപ്പിലാണ്. രണ്ടടുത്ത് ഞങ്ങൾ വരാറുണ്ട് കേട്ടോ. ഞങ്ങൾ പാത്രം കഴുകാൻ ഒരു എക്സോയുടെ സോപ്പ് എടുത്തു. അത് ബൈ വൺ ഗെറ്റ് വൺ ആണ്. ഞങ്ങൾ കുറച്ച് സാധനങ്ങളാണ് വാങ്ങാൻ വന്നെങ്കിൽ നോക്കി നോക്കി വരുമ്പോ കുറെ കുറെ സാധനങ്ങളാവും കേട്ടോ. ഇപ്പം ഞങ്ങൾ കുറച്ച് റവയൊക്കെ എടുക്കുവാണ്. ഇതിനും ബൈ വൺ ഗെറ്റ് വൺ ഓഫറുണ്ട്. ഒരു മാസത്തേക്കുള്ള ഗ്രോസറി ഞങ്ങൾ ഒരുമിച്ചാണ് എടുക്കാറുള്ളത്. ഇന്ന് ഞങ്ങൾ ബില്ലടിക്കാനായിട്ട് കൗണ്ടറിൽ വരുവാണ്. സാധനങ്ങളൊക്കെ എടുത്തു കൊടുക്കുവാണ്. ഞങ്ങൾ ഷോപ്പിൽ പോകുന്ന കൂടാതെ ഞങ്ങൾ ചിലപ്പോൾ റിലയൻസിൻ്റെ ഓൺലൈനിൽ ഓർഡറും ചെയ്യാറുണ്ട്. നമ്മൾ ബില്ല് കാണിച്ച് കഴിഞ്ഞ് ഇനി സാധനങ്ങളൊക്കെ ട്രോളിക്കകത്ത് എടുത്തിടുവാണ്. നമ്മുടെ കണ്ണപ്പം അവിടെ നിന്ന് ബില്ലടിച്ച സാധനങ്ങളൊക്കെ തിരിച്ചെടുത്ത് വയ്ക്കുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ എനിക്ക് ഫേവറേറ്റ് ആയ സാധനങ്ങൾ ഞാൻ ആദ്യം തന്നെ എടുത്ത് മാറ്റിയിട്ടോ. ബില്ല് വേണ്ടി ഞങ്ങൾ പോവുകയാണ്. അപ്പൊ ഇത്രയാണ് നമ്മുടെ വീഡിയോ. നമുക്ക് വീഡിയോ ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ബൈ ബൈ.